ഹായ് അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് നട്ടച്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ മോമോസാണ്. നമുക്ക് ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് ആദ്യം വേണ്ടത് ഫ്രൈ ചെയ്ത ചിക്കനാണ്. ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യണം. ഇനി വേണ്ടത് 3 പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചപ്പ് ചെറുതായി കട്ട് ചെയ്തത്, കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത്, 3 ഉള്ളിയാണ്, വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട അത്രയും ഉള്ളി എടുക്കാം. ഇത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത ചിക്കനാണ്. ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോവാം. ആദ്യം ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞതിന് ശേഷം ഓയിൽ ഒഴിക്കാം. പാൻ ചൂടായി പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ. കട്ട് ചെയ്ത ഉള്ളി ഇട്ടുകൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത പച്ചമുളക് ഇടാം. നന്നായി മിക്സ് ചെയ്യുക. ഇതിന് ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. കളറായി നമുക്ക് ചതച്ച വെളുത്തുള്ളി ഇട്ടെടുക്കാം. പിന്നെ ഇഞ്ചി ചതച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. കട്ട് ചെയ്ത കറിവേപ്പില ഇട്ടെടുക്കാം. പിന്നെ കട്ട് ചെയ്ത ചപ്പ് ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. കളറായാൽ ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ഇട്ടെടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകപ്പൊടി ഇട്ടെടുക്കാം. നുള്ള് ഗരം മസാലപ്പൊടി. നന്നായി മിക്സ് ചെയ്യുക. ബ്രൗൺ കളർ ആവുന്നവരേക്കും നമുക്കൊന്ന് മിക്സ് ചെയ്യുക. ബ്രൗൺ കളറായി ഇനി നമുക്ക് ഇതിലേക്ക് ക്രഷ് ചെയ്ത ചിക്കൻ ഒന്ന് ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഉള്ളിയും ചിക്കനും നന്നായി മിക്സ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിൻ്റെ മാവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നിങ്ങൾക്ക് ആവശ്യമത്രയുള്ള മൈദ, 1/2 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ നന്നായി മിക്സ് ചെയ്യുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി കുഴച്ച് കൊടുക്കുക. ഇങ്ങനെ മതി മാവ് കുഴച്ചെടുത്തത്. 5 മിനിറ്റ് ഒന്ന് ഇത് മറച്ച് വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് വലിയ ബോൾസായി എടുത്ത് പരത്താം. ലേശം പൊടിയിട്ട് പരത്താം. കട്ടിയില്ലാതെ പരത്തണം. വേണ്ട വലുപ്പത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. കട്ടി ഇല്ലാതെ പരത്തണം. ഇനി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. നമ്മളെ ഇറച്ചി മിക്സ് അതിലേക്ക് ഇട്ടെടുക്കാം. നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് വേണ്ടത് ആ രൂപത്തിൽ നിങ്ങൾ ഇതേപോലെ നിറയെടുക്കാം. ഇതേമാതിരിയാണ് കേട്ടോ ഞാനിപ്പോൾ ഷേപ്പ് എടുത്തത്. ഇനി വേറെ
ഞാൻ വേറെ ഷേപ്പ് കാണിച്ചു തരാം. ഇതേപോലെ എല്ലതും ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലതും ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ ആവിയിൽ വേവിക്കാം. അതിനായി എണ്ണ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഓരോന്നായി വെക്കുക. ഒന്ന് മൂടി വെക്കാം. വെന്തോന്നാക്കാം. വെന്തിക്കണം. അപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് നമുക്ക് വെക്കാം. രണ്ടാമത്തതും വെന്തു. ഇനി നമുക്ക് അത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.